ഇന്നത്തെ സോഷ്യൽ മീഡിയകളിലൂടെ ഏറ്റവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഹലാൽ ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തങ്ങള് ഒരു പാത്രത്തേക്ക് മന്ത്രിച്ച് ബർക്കത്തിന് വേണ്ടി ഓതിയതിനെ ഇസ്ലാമിൻ്റെ പേരിൽ ഒരു ജിഹാദും കൂടി ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വെച്ചു പുലർത്തുകയാണ്. അനാവശ്യമായി അകാരണമായി യാതൊരു തെളിവിൻ്റെയും അടിസ്ഥാനമില്ലാതെ ഭക്ഷണത്തിൻ്റെ പേരിൽ ഇസ്ലാമിനെതിരെ വെച്ച് കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ ജിഹാദും കൂടിയാണ് ഹലാൽ ജിഹാദ്. എന്താണ് ഈ ഹലാൽ ജിഹാദ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാം എന്ത് ജിഹാദാണ് പഠിപ്പിച്ചിട്ടുള്ളത്? കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുമ്പ് ഒരുപാട് ജിഹാദുകൾ നാം കേട്ടവരാണ്. അതിൽ ഒരു ജിഹാദായിരുന്നു ലവ് ജിഹാദിന്റെ പേരിൽ ഇസ്ലാമിനെ താറടിക്കാൻ വേണ്ടി ഇവിടെ ശ്രമിച്ചു. ലവ് ജിഹാദിന്റെ പേരിൽ അന്യകൗമുമായി അന്യ സമുദായത്തിന്റെ പെണ്ണിനെ പ്രേമിച്ച് ഇസ്ലാമിലേക്ക് ബലം പ്രയോഗിച്ച് മതപരിവർത്തനം നടത്തുന്ന ഒരു ജിഹാദ് എവിടെ നടക്കുന്നുണ്ടോ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞ ഒരു ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ അതിനെ കർണാടക ഹൈക്കോടതിയും അതുപോലെ തന്നെ ഒരുപാട് ഹൈക്കോടതികൾ അതിനെ തള്ളിപ്പറഞ്ഞു. അങ്ങനെ ഒരു ജിഹാദ് എവിടെ നടക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ ഹൈക്കോടതി പറഞ്ഞപ്പോൾ ആ ജിഹാദ് മുറിഞ്ഞു വീഴുമ്പോഴാണ് രണ്ടാമത്തെ ഒരു ജിഹാദിനെ, അത് ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ഇസ്ലാമിനെതിരെ മാത്രം തീക്ഷ്ണമായി പ്രതികരിക്കുന്ന ഒരാളുകൾ. കാരണം പരിശുദ്ധമായ ഹദീസിൽ വളരെ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്, യഹൂദികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥക്കാർക്ക് ഇസ്ലാമിനെതിരെയുള്ള ശക്തമായിട്ടുള്ള അസൂയയും അസതിന് കാരണം ഇസ്ലാമിന്റെ സംസ്കാര സമ്പന്നമായ ഈ ഒരു ജീവിത ശൈലിയാണ്. അവർ ഒറ്റയ്ക്ക് വിലക്ക് മാത്രമേ തിരിഞ്ഞ് നമസ്കരിക്കുന്നു, അവർ കൂട്ടമായി നമസ്കരിക്കുന്നു, അവർ എപ്പോഴും ഐക്യത്തോടുള്ളവരാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് കേട്ട ഒരു ജിഹാദായിരുന്നു നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞു. കറുപ്പ് ജിഹാദ്, മയക്കുമരുന്ന് കൊടുത്ത് ആളുകളെ ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്യുന്ന ഒരു ജിഹാദ്. എവിടെയാണ് മയക്കുമരുന്ന് കൊടുത്ത് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്താൻ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്? ലോകത്തെ പരിശുദ്ധമായ ഖുർആൻ പരിധി നോക്കിയാൽ, പരിശുദ്ധമായ നബിയുടെ വചനം പരിധി നോക്കിയാൽ വളരെ വ്യക്തമായി തന്നെ കാണാം, മയക്കുമരുന്ന് ഉപയോഗിക്കലും അതിനെ വിൽപ്പന നടക്കലും അതിന്റെ പേരിൽ സഹായിക്കലും അതിന്റെ പേരിൽ സഹകരിക്കലും അത് തീർത്തും ശിക്ഷാർഹമായ അപരാധമാണ്. അങ്ങനെ മയക്കുമരുന്ന് കുടിച്ചവൻ, കള്ള് കുടിച്ചവനിക്ക് 40ഓളം ചാട്ടവാറ കൊണ്ട് അടിക്കണമെന്ന് പഠിപ്പിച്ചിരുന്ന മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. പിന്നെ എങ്ങനെയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ മയക്കുമരുന്ന് കൊടുക്കുന്നത്? അത് ആരും പറഞ്ഞതല്ല. ജോസഫ് അവിടെ നിന്ന് കല്ലറക്കാട് അദ്ദേഹത്തിന്റെ ചർച്ചിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞതാണ്. ഇസ്ലാം ഒരിക്കലും മതസൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. ഇസ്ലാം എപ്പോഴും മതസൗഹൃദത്തെ അതിന് ബലം കൊടുക്കാനും മതം സൗഹൃദം കാത്തു സൂക്ഷിക്കാനും സൗഹൃദത്തിന് വില കൽപ്പിക്കുന്ന മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് ഒരിക്കലും ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് നടന്നിട്ടില്ല. പിന്നെ ലോക ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഒരു കറുപ്പ് യുദ്ധം ഈ മയക്കുമരുന്നിന്റെ പേരിൽ, കഞ്ചാവിന്റെ പേരിൽ അല്ലെങ്കിൽ അഫീമിന്റെ പേരിൽ ഒരു യുദ്ധം ലോകത്ത് നടന്നിട്ടുണ്ട്. അതാരാണ് നടത്തിയതെന്ന് നാം പരിശോധിച്ചു നോക്കണം. ഇങ്ങനെ ഇസ്ലാമിനെതിരെ ഓരോ പ്രശ്നങ്ങളുമായി, ഇസ്ലാമിനെതിരെ ഓരോ രേഖകളില്ലാത്ത ഓരോ പ്രതിസന്ധികളുമായി, വാക്കുകളുമായി, പ്രക്ഷോഭവുമായി കടന്നു വരുമ്പോൾ നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. അപ്പോഴാണ് നാം പഠിച്ചു നോക്കിയത്, ലോകത്ത് ആരാണ് മയക്കുമരുന്നിന്റെ പേരിൽ യുദ്ധം നടത്തിയവർ? അവർ ക്രിസ്ത്യാനികളായിരുന്നു. അവർ ഇവിടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് എവിടെ കോളണിയായി ലോകത്തെ സ്ഥാപിച്ച് അടക്കി വരിച്ചതായ ആംഗ്ലോ ഇംഗ്ലീഷുകാരായിരുന്നു. ലോക ചരിത്രത്തിലുള്ള മയക്കുമരുന്നിന്റെ പേരിൽ കറുപ്പ് യുദ്ധം അല്ലെങ്കിൽ നാർക്കോട്ടിക് ജിഹാദ് നടത്തിയത് അത് ചൈനയുമായി നടത്തിയ യുദ്ധമാണ്. ലോക ചരിത്രത്തിൽ ഇന്നും നമുക്ക് കാണാം, ചൈനയിൽ അധികാരം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജാക്കന്മാർ ആ ചൈനയുടെ അധികാരം പിടിച്ചു പറ്റാൻ വേണ്ടി ചൈനയിലേക്ക് ഒരുപാട് മയക്കുമരുന്നുകളെ കടത്തി അവിടെയുള്ള ആളുകളുടെ ബുദ്ധി നഷ്ടപ്പെടുത്തി അവിടെയുള്ള രാജ്യങ്ങളുടെ അധികാരം പിടിച്ചു പറ്റാൻ വേണ്ടി എവിടെയുണ്ടായിരുന്ന ഇംഗ്ലീഷുകാര് ചൈനയിലേക്ക് ഒരുപാട് മയക്കുമരുന്നുകളെ ഇറക്കുമതി ചെയ്തുകൊണ്ട് അവിടെയുള്ള അധികാരം പിടിച്ചു പറ്റാൻ ശ്രമിച്ചപ്പോഴാണ് ചൈനയിലെ രാജാക്കന്മാർ മയക്കുമരുന്നിനെ തടഞ്ഞു നിർത്തുകയും അതിന്റെ പേരിൽ അവർക്ക് കച്ചവടം ഉണ്ടാക്കാൻ, അവരുടെ സമ്പത്ത് വികസിപ്പിക്കാൻ വേണ്ടി, അവരുടെ ബിസിനസ് പുരോഗമിപ്പിക്കാൻ വേണ്ടിയാണ് അവർ മയക്കുമരുന്ന് കൊടുത്ത് ലോകത്തെ അധികാരം പിടിച്ചു
പറ്റിയതെന്ന് ചരിത്രം പറയുമ്പോൾ ഇസ്ലാം ഒരിക്കലും മയക്കുമരുന്ന് കൊടുത്ത് ഇസ്ലാമിലേക്ക് ഒരാളെയും ക്ഷണിച്ചിട്ടില്ല. ഇപ്പോൾ പുതിയതായ ഒരു ജിഹാദാണ് കടന്നു വരുന്നത്, ഹലാൽ ജിഹാദ്. ഹലാലിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇസ്ലാം പരിശുദ്ധമായ ഇസ്ലാം ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് ആദാബുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എവിടെയാണ് തുപ്പാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്? പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഒരു തനതായ ശൈലി നോക്കിയാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, മഅബൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുആമൻ ഖത്തു. നബിതങ്ങൾ ഭക്ഷണത്തെ ഒരിക്കലും കുറ്റം പറയുമായിരുന്നില്ല, ഒരു ഭക്ഷണത്തെയും നബിതങ്ങൾ മോശമായി പറയുമായിരുന്നില്ല. ഇൻഷ്തഹാഹു അകലഹു വഇല്ലാ തറകഹു വലം യഅകുൽ മിൻഹു. നബിതങ്ങൾക്ക് അതിനോട് ആഗ്രഹം തോന്നിയാൽ, നബിതങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ ഭക്ഷണം നബിതങ്ങൾ കഴിക്കുമായിരുന്നു. നബിതങ്ങൾക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ അതിനെ ഉപേക്ഷിക്കുമായിരുന്നു എന്നാണ് പരിശുദ്ധമായ നബിയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുപ്പാൻ പോയി നബിതങ്ങൾ പറഞ്ഞത്, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിലേക്കോ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തേക്കോ നിങ്ങൾ ഊതാൻ പോലും പാടില്ല എന്നാണ്. കാരണം എന്തേ? നാം ശ്വസിച്ച വായു ഓക്സിജൻ ആണെങ്കിൽ നാം പുറത്തേക്ക് വിടുന്നത് ഹൈഡ്രോജനാണ്, ആമ്ലക്കണക്കമാണ്. അതുകൊണ്ട് ഒരുപാട് സൂക്ഷ്മാണുജീവികൾ വായുവിലുണ്ടാകാം. അത് പുറത്തേക്ക് വരുമ്പോൾ ഒരുപാട് വൈറസുകൾ ഉണ്ടാകാം. അതുകൊണ്ട് നബി തങ്ങൾ പറയുന്നത് ആ ഭക്ഷണത്തേക്ക് നിങ്ങൾ ഊതാൻ പോലും പാടില്ല എന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. പിന്നെ എവിടെയാണ് തുപ്പാൻ പഠിപ്പിക്കുന്നത്? അതുകൊണ്ട് ഒരു രേഖകളുമില്ലാതെ, ഒരു തെളിവുകളുമില്ലാതെ, ഒരു തങ്ങൾ മന്ത്രിച്ചൂതി വർഗത്തിന് വേണ്ടിയാണ് അതിന് നിങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇഷ്ടി എന്ന ഊതലും ഫൂ എന്ന ഊതലും രണ്ടും രണ്ടാണ്. ഇഷ്ടി എന്ന് ഊതുന്നത് അതിൽ സുഖമുണ്ടാകട്ടെ എന്നാണ്. അത് സ്വഹാബ് പഠിപ്പിച്ചതാണ്, നബിതങ്ങൾ പഠിപ്പിച്ച് കാണിച്ചതാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ ഹലാൽ ജിഹാദ് എന്നിട്ടുള്ള ഒരു ജിഹാദേ ഇല്ല. പരിശുദ്ധമായ ദീന് പഠിപ്പിച്ചത് എന്താണ്? അത്തഹൂർ ശത്രുൽ ഈമാൻ. ഈമാനിന്റെ പകുതിയാണ് ശുദ്ധി എന്നുള്ളത്. അത് ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ വേണ്ടതാണ്, വസ്ത്രവിധാനങ്ങളിൽ വേണ്ടതാണ്, ജീവിതം സംശുദ്ധമാക്കാൻ വേണ്ടതാണ്. ശുദ്ധി എന്നുള്ളത് എല്ലാ മേഖലകളിലും വേണ്ടതാണ്. അതുകൊണ്ട് ശുദ്ധിയില്ലാതെ നമസ്കാരമില്ല, ശുദ്ധിയില്ലാതെ ഹജ്ജില്ല, ശുദ്ധിയില്ലാതെ ഒരു ഇബാദത്തുമില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ജീവിതം സംശുദ്ധമാകണമെങ്കിൽ, വിശ്വാസം ഒരു പരിപൂർണമാകണമെങ്കിൽ ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ വേണ്ടത് ശുദ്ധിയാണ്. അതല്ല ഇവിടെ കൊറോണ എന്ന മാരകമായ രോഗം ഏർപ്പെട്ടപ്പോൾ ഇവിടെ വിദഗ്ധന്മാരായ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ അപ്പോൾ ഇടയ്ക്കിടെ കൈക്ക് നിങ്ങൾ ശുദ്ധിയാക്കണം, നിങ്ങൾ വായയിലേക്ക് മുഖത്തേക്ക് മാസ്ക് ധരിക്കണം. പരിശുദ്ധമായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തോട് സർവ്വതും വിളിച്ചു പറഞ്ഞു പോയിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ തുടങ്ങുമ്പോൾ 2 കൈയും നിങ്ങൾ കഴുകി ശുദ്ധിയാക്കണമെന്നാണ് പുന്നാര നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് കയ്യിലുള്ള വൈറസുകളും ബാക്ടീരിയകളും ആ കഴുകി ശുദ്ധിയാക്കുമ്പോൾ അത് ശുദ്ധമായി പോകുന്ന എത്ര മെച്ചമായ രീതിയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ എവിടെയാണ് ജിഹാദ്? എവിടെ ലവ് ജിഹാദിന്റെ പേരിൽ ഇസ്ലാമിനെതിരെ കരിവാരി കേൾക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ പഠനം നടത്തി. ഒരു മതത്തെ അന്യ മതത്തിന്റെ പെണ്ണിനെ പ്രേമിച്ച്, കാമകനുമായി പ്രേമിച്ച് വിവാഹം ചെയ്ത് ഒരു മതത്തേക്ക് പരിവർത്തനം നടത്തുന്നവർ കൂടുതലും ഏത് മതമാണ് എന്ന് കേരളത്തിൽ ഈ പ്രശ്നമുണ്ടായപ്പോൾ ഒരു പ്രതീക്ഷ വിടുന്നതാ ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടപ്പോൾ കൂടുതലും ഒരു മതത്തിൽ നിന്ന് അവരുടെ മതത്തേക്ക് മതം മാറ്റിയത് ഹിന്ദുക്കളാണെന്നാണ് സർവ്വ പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാമിനെതിരെ കരിവാരി തീർക്കാൻ ശ്രമിക്കണ്ട, ഇസ്ലാമിനെ കൊച്ചാക്കാൻ ശ്രമിക്കണ്ട. കാരണം ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഇസ്ലാം കണ്ടവരാണ്. അതാണ് അല്ലാമാ ഇഖ്ബാൽ പറയുന്നത്, അത് ഒരുപാട് കർബലകൾ ഇസ്ലാം കണ്ടിട്ടുണ്ട്. ഒരുപാട് മുസഫർ കലാപങ്ങളെ പോലെ, ഗുജറാത്ത് കലാപങ്ങളെ പോലെ അങ്ങനെ ഒരു കലാപം ഉണ്ടാക്കാനാണ് കേരളക്കരയിലും ഇന്ത്യയുടെ നാനാഭാഗത്തും സംഘികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരായ യുവാക്കൾ ശ്രദ്ധിക്കണം. നാം വിദ്യാസംസ്ഥകളിലേക്ക് പോകുമ്പോൾ, നാം ലൗകികമായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ, നാം കോളേജിലേക്ക് പോകുമ്പോൾ, നാം ലൗകമായി പ്രേമമായി ബന്ധപ്പെടുമ്പോൾ ശ്രമിക്കേണ്ടതുണ്ട്. എന്റെ യുവാക്കളെ, എന്റെ യുവതികളെ, എന്റെ സഹോദര സഹോദരിമാരെ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു ചരിത്രമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടി മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു കേരളക്കരയിലേക്ക് കടന്നു വന്നപ്പോൾ എന്താണ് ലവ് ജിഹാദ്
സംഘാടകരും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടി കേരളക്കരയിലേക്ക് കടന്നു വന്നപ്പോൾ, അവിടുന്ന് കേരളത്തേക്ക് എത്തിപ്പെട്ടപ്പോൾ അവർ ഒരു അന്യ സ്ത്രീയെയും മുഖത്തേക്ക് നോക്കിയില്ല, അന്യ സ്ത്രീ അവർ നോക്കിയില്ല, ഒരു പെണ്ണിന്റെ മുഖത്തേക്കും നോക്കിയില്ല. അത്ഭുതവശരായ കേരളത്തിലുള്ള ആളുകൾ അവിടുന്ന് ചോദിച്ചു, എന്തേ നിങ്ങൾ പെണ്ണുങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, എന്തേ സ്ത്രീകളെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങളോട് ചോദിച്ചപ്പോൾ മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങൾ പറഞ്ഞു, ഒരു പെണ്ണിനെ മുഖത്തേക്ക് നോക്കണമെങ്കിൽ, ഒരു പെണ്ണിനെ നോക്കി സംസാരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കണമെങ്കിൽ 3 ബന്ധങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ 3 ബന്ധങ്ങളില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കൽ, അവളോട് സംസാരിക്കൽ, അവളോട് സല്ലപിക്കൽ, അവളോട് മുഖത്തേക്ക് നോക്കൽ, അത് ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യമാണ്, ഇസ്ലാം ഹറാമാക്കിയ കാര്യമാണെന്നാണ് മാലിക് ബിൻ ദീനാർ തങ്ങൾ പറഞ്ഞത്. ഇവിടെയാണ് ഓരോ ചെറുപ്പക്കാരികളും പഠിക്കേണ്ടത്. അവിടെ ഇസ്ലാം പഠിപ്പിച്ചത് ഒന്നിരിക്കലോ ഭാര്യയുടെ ബന്ധം, പെൺകെട്ട് ബന്ധം, വിവാഹ ബന്ധത്തിലൂടെ അവൾ ഹലാലാവുകയാണ്, അവളുടെ ഉമ്മയും നോക്കലിനിക്ക് ഹലാലാവുകയാണ്. അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിലൂടെ സഹോദരന്മാരാണെങ്കിൽ, അല്ലെങ്കിൽ മുലപ്പാട് ബന്ധത്തിലൂടെയാണ്. ഈ 3 ബന്ധമല്ലാതെ ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. പിന്നെ എവിടെയാണ് ലൗനയ്ക്ക് അല്ലെങ്കിൽ പ്രേമത്തിനെ കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത് പ്രിയമുള്ളവരെ? അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരികളോട് പറയാനുള്ളത്, നിങ്ങൾ പഠിക്കാനാണ് വരുന്നത്. ഒരു വിവാഹമേ ജീവിതത്തിൽ നിങ്ങൾ കഴിക്കാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പ്രേമിക്കേണ്ടത് നിങ്ങളുടെ പുസ്തകങ്ങളെ കുറിച്ചാണ്, നിങ്ങളുടെ പഠനത്തിന്റെ മേഖലയാണ് നിങ്ങൾ പ്രേമിക്കേണ്ടത്. അങ്ങനെ പ്രേമിച്ച് നല്ല ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ വിവാഹം ചെയ്യാൻ വേണ്ടി പെൺകുട്ടികൾ ക്യൂ നിന്നിട്ടുണ്ടാകും. അതിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടതിനെ തിരഞ്ഞെടുത്ത് നിങ്ങൾ വിവാഹം ചെയ്തോളൂ. അതുകൊണ്ട് ഒരു പ്രേമ വിവാഹത്തിന് നിങ്ങൾ ഏർപ്പെടേണ്ടതില്ല. അത് ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യമാണ്. പിന്നെ എന്താണ് ഇസ്ലാം പഠിപ്പിച്ച ജിഹാദ്? ഇവിടെ ഒരുപാട് ആളുകൾ നമ്മെ പ്രചോദിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. മുഅ്മിനായ മനുഷ്യൻ പ്രചോദിപ്പിക്കേണ്ടവനുമല്ല. ഒരുത്തൻ കത്തിയെടുത്ത് കുത്തുമ്പോൾ തിരിച്ച് കത്തിയെടുത്ത് കുത്തേണ്ടവനല്ല മുസ്ലിം എന്ന് പറയുമ്പോൾ ഇസ്ലാം പറയുന്നത്, ഒരു മുസ്ലിമിനെ കുറിച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറയുന്നത്, നബി തങ്ങൾ ഹദറത്തിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, ആരാണ് ശക്തനായ മുസൽമാൻ, ആരാണ് പവർഫുൾ മുഅ്മിൻ എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞ മറുപടി, ദേഷ്യം വരുമ്പോൾ കത്തിയെടുത്ത് കുത്തുന്നവനോ അല്ലെങ്കിൽ തള്ളുന്നവനോ അല്ലെങ്കിൽ ആക്രമിക്കുന്നവനോ അല്ല. ദേഷ്യം വരുമ്പോൾ, ഒരാൾ ആക്രമിക്കാൻ വരുമ്പോൾ, ഒരാൾ ചീത്ത പറയുമ്പോൾ, ഒരാൾ ഗീബത്ത് പറയുമ്പോൾ, ഒരാൾ നമീമത്ത് പറയുമ്പോൾ, ഒരാൾ എന്നെ ആക്രമിക്കുമ്പോൾ എനിക്ക് ശക്തി ഉണ്ടായിട്ടും, എനിക്കവനെ മർദ്ദിക്കാനുള്ള ശക്തി ഉണ്ടായിട്ടും എന്നിട്ട് പോലും ക്ഷമിക്കുന്നവരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശക്തവാനാണെന്നാണ് പരിശുദ്ധമായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് ഓരോ ജിഹാദുമായി കടന്നു വരുമ്പോൾ ഓരോ ജിഹാദും തകർക്കുകയാണ്. ഇതിക്ക് ഒരു ജിഹാദ് വന്ന് എക്സാം ജിഹാദ്. ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാർ, ഒരുപാട് മുസ്ലിം വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിൽ പോയി PhD നടത്തി ഒരുപാട് റാങ്കുകൾ കരസ്ഥമാക്കിയപ്പോൾ അയൽ രാജ്യത്തുള്ള ഒരു പ്രൊഫസർ പറഞ്ഞതാണ്, കേരളക്കരയിൽ നടക്കുന്നത് എക്സാം ജിഹാദാണ്. മുസ്ലിമീങ്ങൾ എന്ത് നടത്തിയാലും, മുസ്ലിമീങ്ങൾ എന്ത് ചെയ്താലും അതിനൊക്കെ ജിഹാദ് എന്നുള്ള പേരിൽ വിളിക്കുകയാണ്. എന്താണ് ജിഹാദിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഇസ്ലാമിനെ പഠിപ്പിക്കാൻ നോക്കുന്നത്? പരിശുദ്ധമായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്താണ് ജിഹാദുൽ അക്ബർ എന്നറിയുമോ? പഠിച്ചു വെക്കണം. ജിഹാദിന്റെ പേരിൽ ഇസ്ലാമിനെ കൊച്ചാക്കി കാണുന്നവർ, ചെറുതാക്കി കാണുന്നവർ, എന്താണ് ജിഹാദ്? ജിഹാദ് ഇസ്ലാമിനെതിരെ യുദ്ധങ്ങൾ നടത്തിയത് അതൊക്കെ ചെറിയ ജിഹാദുകൾ മാത്രമാണ്. അത് ജിഹാദുൽ അസ്ഗർ മാത്രമാണ്. പരിശുദ്ധമായ ഹബീബിന്റെ ബദർ നടന്നത്, ഉഹുദ് നടന്നത് മക്കയിലായിരുന്നില്ല. പ്രസിദ്ധനായ ചരിത്രകാരൻ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം എഴുതി വെച്ച ഒരു വരികളുണ്ട്. നബി തങ്ങൾ ഒരു യുദ്ധ കൊതിയനായിരുന്നെങ്കിൽ, നബി തങ്ങൾക്ക് യുദ്ധം ചെയ്യണമെന്ന് കൊതിയുണ്ടായിരുന്നെങ്കിൽ, ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ബദർ നടക്കേണ്ടത് അത് മദീനക്ക് അരികത്തായിരുന്നില്ല. ഉഹുദ് നടക്കേണ്ടിയിരുന്നത് മദീനയിലായിരുന്നില്ല, മക്കയിലായിരുന്നു. കാരണം മക്കയിൽ നിന്ന് നബി തങ്ങളെ മർദ്ദിച്ചോ, ഒരുപാട് പ്രശ്നങ്ങൾ കൊടുത്ത് ആട്ടി ഓടിച്ചവരാണ്. പിന്നെ എവിടെയാണ് ബദറും ഉഹുദും നടന്നതെന്നറിയുമോ? അത് മദീനയിലാണ്. മക്ക
മക്കക്കാരാണ് മദീനയിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയത്. അതുകൊണ്ട് മനസ്സിലാക്കണം, നബിതങ്ങൾ യുദ്ധം ചെയ്തിട്ടല്ല ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത്, വാളുകളെ കൊണ്ടല്ല ഇസ്ലാം പ്രചരിപ്പിച്ചത്. നബിതങ്ങൾ പറഞ്ഞു വെച്ച ഒരു ഹദീസാണ്. എന്താണ് ജിഹാദുൽ അക്ബർ എന്നറിയുമോ? ജിഹാദുൽ അക്ബർ വൽ ജിഹാദുൽ അക്ബർ ജിഹാദുൻ നഫ്സ്. മറ്റൊരുത്തനെ ആക്രമിക്കാനോ മറ്റൊരുത്തനെ മർദ്ദിക്കാനോ മറ്റൊരുത്തനെ ബലം പ്രയോഗിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നതോ ജിഹാദല്ല, സ്വയം നഫ്സിനോടുള്ള ജിഹാദ്. ഒരുപാട് ആഗ്രഹങ്ങൾ തോന്നുമ്പോൾ, ഒരുപാട് തോന്നിവാസങ്ങൾ ഹറാമുകൾ ചെയ്യാൻ മനസ്സ് കൊതിക്കുമ്പോൾ ദേഹിച്ചുകളെ ബന്ധനം ചെയ്തുകൊണ്ട് തനിയുടെ ആഗ്രഹങ്ങളെ പിടിച്ചു വെക്കലാണ്, ഹറാമിൽ നിന്ന് പിടിച്ചു വെക്കലാണ് ഇസ്ലാമിലെ ഏറ്റവും വലിയ ജിഹാദ് എന്ന് അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന അങ്ങനെ നഫ്സിന്റെ ജിഹാദ് ചെയ്ത് അല്ലാഹുവിന്റെ വിലായത്തിന്റെ പദവിയിലേക്ക് എത്തിപ്പെട്ടവരാണ് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാര്. ആ ഔലിയാ ശൃംഖലയിലെ ഏറ്റവും മഹോന്നതമായ സ്ഥാനത്തുള്ളവരാണ് മഹാനായ ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. ആരാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാക്കി കൊടുക്കുന്നത്? മുസ്ലിമീങ്ങൾ എന്ന പേര് പറഞ്ഞ് താടിയും വെള്ളവസ്ത്രവും ധരിക്കുന്ന ആളുകൾ തന്നെയാണ് ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ വേണ്ടി അമുസ്ലിമീങ്ങളുടെ കയ്യിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് ഇതിന്റെ ഗൂഢമായ തന്ത്രവും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള സുന്നികളെ അല്ലെങ്കിൽ ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ വേണ്ടി ഇസ്ലാമിന്റെ അകത്തുള്ള ആളുകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വീഡിയോകളെ ഷെയർ ചെയ്തുകൊണ്ട് ഇസ്ലാമിനെ പരോക്ഷമായി ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക്, ഇസ്ലാമിനെ പരോക്ഷമായി ആക്രമിക്കുന്ന ആളുകൾ, പ്രത്യക്ഷമായി ആക്രമിക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട്